Hey guys, welcome back to my channel. Now, in this video, I am going to Meesho haul. Meesho has a few dresses. Okay, so we have one product. We have all products in the package. Now, I am going to show you the details and the dress. Meesho update item, so namakipo Meesho lo oro product nu code maarite link aayittunde namakipo link click cheyda direct aayittu Meesho lekettum munba irundengi code poyittu Meesho le search cheyidale namaku aa oro product find cheyan kayyirunnallo ipo endale namaku easy aayittu link le click cheyidittu product find cheyavunnadana so Meesho ipo update aayadana so naan oro product inde linkum description box kodukam Meesho download cheyathavaranundengile Meesho download cheyanulla link kodukka aa link vechi download cheyidamadi okay appo adana Meesho ne kurichu parayanulladu Meesho ariyathavarayitte aaru undavilla nu vicharikkunnunde pinne ende Meesho videos okke njan playlist cheedittu ende channel la koduthittunde so ende Meesho videos kaanathavarundengile ningal kaananonnundengile aa playlist check cheyidamadi Meesho nu parnittu njan oru playlist create cheedittunde adile njan ella videosum koduthittunde Meesho inde engile video search cheyidalum adittu channel la poyittu check cheyidamadi Meesho inde videos appo kaanathavarundengile ellam kandu nokka appo maximum njan Meesho nu affordable price illa korchu nalla dress galana purchase cheedittullade njan oru 500 above aayittu angane Meesho nu purchase cheyyarilla so nammude first product vandittu idane idoru dresses aanu oru knee length engane aayirikkum idinte length ittu kayumba enikku manasilavallo njan ittu nokkittundu appo angante oru dress aanu oru black base il oru brown flowers varuna oru design aanu varuna ningal kaanan pattilla njan parayunnathine kaattilum clear aayittu ningal kaanan pattum enikku nalla oru standard oru design aayittana idu thonittullade enikku ishtapettittu ee oru print and this material is crepe. Crepe is a quality quality material. And stitching is proper, stitching, but still stitching aanu neat aayittulla stitching aanu sleeve vannitte 3/4 sleeve end lighting ane elastic kodukkunnunde ivide cherthayittu korchoru layer koduthittunde just oru puff aa oru feel kittanayirikkum maybe appo njan idu vaangicha size vannitte small aanu helipper nu vanna brand inde oru dress aanu ta idu nalla lightweight aayittulla dress aanu namukku daily idanokka nalla sugaana nalla comfort aayittulla oru dress aanu a line dress aanu slit onnilla ivide appo idana dress appo ee oru product inde price vannitte 361 rupees naanu njan idu purchase cheedittullathu enikku ishtayi endalum worth it aanu namukku casual aayittokke eduthidan pattittulla nalla comfort aayittulla oru dress aanu idu crepe material ishtapadunnavarkku endayittum vaangikkavunnathaanu njan just style idu kaanichara endalum indinte length vannitte knee length inde thaayaanu length varunathu appo ee oru dress nu parna nalla adipoli aayittulla dress aanu nalla comfort aanu idane indinte sleeve enikku bayangara ishtayi sleeve inde ivide elastic onnu perfect ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് and ഇവിടെ ചെറിയൊരു പഫ് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിക്ക് ഒരു പഫ്നെസ് കൊടുത്തിട്ടുണ്ട് and ഓവറോൾ നല്ലൊരു അടിപൊളി ഡ്രസ് ആണ് വർത്ത് ആണ് നല്ല ക്രേപ്പ് ആണ് നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പ് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിട്ടുള്ളത് and ഇതിന്റെ കളറും ഈ ഒരു പാറ്റേൺ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ട്ടോ okay guys അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം നെക്സ്റ്റ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത് അപ്പോൾ ഇത് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം പറയാം എന്താണെന്ന് വെച്ചാൽ Meesho പണ്ടൊക്കെ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് Meesho പണ്ടൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് ആൻഡ് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ട് പക്ഷേ എനിക്കിപ്പം Meesho എന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അത്ര അഫോർഡബിൾ ആയിട്ട് തോന്നിയില്ല Meesho ഇപ്പോൾ കുറച്ച് പ്രൈസ് ഹൈ ആയപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോർജറ്റ് മെറ്റീരിയൽ ഷിഫോൺ മെറ്റീരിയൽ അങ്ങനത്തെ നോക്കുന്നുണ്ടെങ്കിൽ 500 എബോ 600 700 ആ ഒരു റേഞ്ചിലൊക്കെ ആണിപ്പോൾ ഞാൻ നോക്കുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് നല്ലതായിട്ട് തോന്നുന്നതൊക്കെ അങ്ങനെയാണ് പ്രൈസ് പോകുന്നത് ആ പ്രൈസ് നമുക്ക് അല്ലാതെ ഷോപ്പിൽ നിന്നും നമുക്ക് വേറെ സൈറ്റിൽ നിന്നൊക്കെ നല്ല ഡ്രസ്സുകൾ കിട്ടും പണ്ടായിരുന്നെങ്കിൽ Meesho നിന്ന് നല്ല ക്വാളിറ്റി ഡ്രസ്സുകൾ നല്ല ഡിസൈനുകളിൽ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടുമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഇപ്പം പ്രൈസ് കുറച്ച് ഹൈ ആയപ്പോൾ ഓക്കെ ഇനി എന്തായാലും നമുക്ക് സെക്കൻഡ് പ്രോഡക്റ്റ് നോക്കാം ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടമായി എന്താ മെറ്റീരിയൽ വന്നിട്ടൊരു ക്രിങ്കിൾഡ് കോട്ടൺ ഒരു മെറ്റീരിയലാണ് നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ട് ആയിട്ടുള്ള മെറ്റീരിയലാണ് ആൻഡ് ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ് സ്റ്റിച്ചിങ് ആയിക്കോട്ടെ ക്ലോത്ത് ആയിക്കോട്ടെ എല്ലാം നല്ല ക്വാളിറ്റിയാണ് വൈറ്റിൽ ഇങ്ങനെ ബ്ലൂ ലൈൻസ് പോകുന്നുണ്ട് ആൻഡ് സ്ലീവ് വന്നിട്ടൊരു കിമോണോ സ്റ്റൈൽ അങ്ങനത്തെ ഒരു ഒരു കഫ്താൻ അങ്ങനത്തെ ഒരു
ഒരു ടൈപ്പ് സ്ലീവ് ആണ്. ആൻഡ് ഇവിടെ യോക്കിൻ്റെ ഇവിടെ വേസ്റ്റിൻ്റെ ഇവിടെ ആയിട്ട് എലാസ്റ്റിക് പോകുന്നുണ്ട്. നെക്ക് വന്നിട്ട് നെക്കാണ് ഇതിലൊരു പ്രശ്നമായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വെറൈറ്റി ലുക്ക് വരുന്നതൊക്കെ നെക്കാണ്. നമുക്കൊക്കെ പ്രശ്നമായിരിക്കും, കാരണം ഭയങ്കര ഡീപ്പ് നെക്കാണ്. നിങ്ങൾ കാണാൻ പറ്റും, വി നെക്കാണ്, ഭയങ്കര ഡീപ്പാണ്. സോ നമ്മൾ നല്ലൊരു വൈറ്റ് ടോപ്പ് നമ്മൾ ഇന്നറായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അത്രക്കും ഡീപ്പായിട്ടുള്ള ഈ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്റ്റൈലാണിത്. ബട്ട് സ്റ്റിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് നല്ല അഫോർഡബിൾ പ്രൈസും ആണ്. ഞാനിത് കുറേ മുമ്പ് വിഷ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ വാങ്ങിക്കാൻ നോക്കിയ സമയത്ത് ഔട്ട് ഓഫ് സ്റ്റോക്കായി. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞാറൊന്ന് ചെക്ക് ചെയ്ത സമയത്ത് സ്റ്റോക്കായപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഏതാ സൈസ് എടുത്തിട്ടുള്ളത്? ആ സൈസ് ഞാൻ സ്മോളാണ് എടുത്തിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതിൽ ഇങ്ങനത്തെ ഒരു ചുരുക്ക് മെറ്റീരിയൽ, ചുരുക്കായിട്ടുള്ള ഡിസൈൻ പോകുന്നുണ്ട്, ലൈൻസ് പോകുന്നുണ്ട്, ബ്ലൂ ലൈൻസ്. മുകളിൽ ബാക്കിൽ പ്ലെയിനാണ് കണ്ടോ. ഓക്കെ, ഞാൻ ഇട്ടിട്ട് കാണിച്ചുതരാം ഇതിൻ്റെ ഒരു ലുക്ക്. നല്ല ഡീപ്പ് നെക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഡീപ്പ് നെക്കാണ് ഇത്. ശരിക്കും എനിക്കൊക്കെ സൈസ് എടുക്കാന്നുണ്ടെങ്കിൽ എക്സസ് മതി, പക്ഷേ എക്സസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ സ്മോൾ എടുത്തതാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു ഭാഗമല്ലേ, ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ആ നെക്ക് ഡീപ്പായിട്ടുള്ള നെക്ക് കുറച്ചൊന്ന് കയറുമെന്നാണ്. എന്തായാലും ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. എന്തായാലും ഒരു അടിപൊളി ഡ്രസ്സാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നല്ല അഫോർഡബിൾ പ്രൈസാണ്, 291 രൂപ ആണ് ഇതിൻ്റെ പ്രൈസ്. വേർത്ത് ഫോർ ദ മണിയാണ്. പിന്നെ ഈ ഒരു സ്റ്റൈല് ഇങ്ങനത്തെ സ്റ്റൈലാണ്, ഇതിങ്ങനെ സ്റ്റൈൽ ചെയ്യാമെന്നുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു സ്ലിറ്റ് പോകുന്നുണ്ട് കേട്ടോ, ചെറിയൊരു സ്ലിറ്റ് പോകുന്നുണ്ട്. രണ്ട് സൈഡിലും ആ സ്ലിറ്റ് പോകുന്നുണ്ട്. ഞാൻ എന്തായാലും സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ്. സോ ഇതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ലുക്ക്. നല്ല സീത്രൂ ആയിട്ടുള്ള മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. സോ നല്ല സീത്രൂ ആയിരിക്കുമല്ലോ. അപ്പം ഞാനുള്ളിൽ ഇപ്പോൾ ഒരു വൈറ്റ് ടീഷർട്ട് ഇട്ടതാണ്. ഇത് ഞാൻ മീഷോ തന്നെ വാങ്ങിച്ചതാണ്. എൻ്റെ ഇതിൻ്റെ മുമ്പത്തെ മീഷോ ഫോൾ കണ്ടവർക്കറിയാം, അതിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എനിവേസ്, അപ്പോൾ ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഇതിൻ്റെ നെക്ക് ഉണ്ടല്ലേ, ഇത്രക്കും ഡീപ്പ് നെക്കാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വൈഡ് ആൻഡ് ഡീപ്പായിട്ടുള്ള നെക്കാണ് വരുന്നത്. ഇതിവിടെ കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കാത്തതുകൊണ്ട് തന്നെ ഇടുന്ന സമയത്ത് പിന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഓൾട്ടർ ചെയ്യണം. ഇവിടെ ഒരു എലാസ്റ്റിക് പോകുന്നുണ്ട്, അപ്പോൾ കുറച്ച് താഴെയായിട്ടാണ് എലാസ്റ്റിക് പോകുന്നത്. ഇവിടെ കാണാൻ നല്ല ഭംഗി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിവിടെ ഓൾട്ടർ ചെയ്യുന്ന സമയത്ത് ആ എലാസ്റ്റിക്കും ജസ്റ്റ് ഒന്ന് കയറി നോക്കാമല്ലോ. സോ അങ്ങനെയാണ് വിചാരിക്കുന്നത്. സോ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ്. ഇതൊരു ബ്ലാക്ക് സ്ട്രൈപ്പ് ആയിട്ടുള്ള ഡ്രസ്സാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഓക്കെ, ബട്ട് ഗായ്സ് ഞാൻ ഓർഡർ ചെയ്ത പാറ്റേൺ അല്ലെങ്കിൽ ഡ്രസ്സ് ഇതല്ല ഗായ്സ്. ഇതൊരു നല്ലൊരു ഷർട്ട് ഡ്രസ്സാണ്, എനിക്കിഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ്. പക്ഷേ ഞാൻ എന്താണ് ഓർഡർ ചെയ്തത്, എനിക്കെന്താണ് കിട്ടിയത്, ഞാൻ ഓർഡർ ചെയ്ത ഫോട്ടോ എന്തായാലും ഞാൻ ഇവിടെ സൈഡിലായിട്ട് കൊടുക്കാം. അത് പറഞ്ഞാൽ അതും ഒരു എന്താ പറയുക, ഒരു ലൂസായിട്ട് കിടക്കുന്ന ഒരു ഹാഫ് സ്ലീവുള്ള, ഇവിടെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന ഒരു ഡ്രസ്സാണ്. ഒരു കൊറിയൻ ഗേളങ്ങാനാണ് സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു എലാസ്റ്റിക് പോകുന്നുണ്ട്. ആൻഡ് ബെയ്ജും ബ്ലാക്കും ആണ് കളർ വന്നിട്ട്. സ്ട്രൈപ്സ് തന്നെയാണ് കേട്ടോ, അത് ബ്ലാക്കിൽ ബെയ്ജ് ലൈൻസ്, ഇങ്ങനത്തെ ലൈൻസ് അല്ല, കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ലൈൻസ് ഇങ്ങനെ പോകുന്നത്. പിന്നെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് കളർ ഉണ്ടായിരുന്നു, ഒരു ബെയ്ജില് ബ്ലാക്ക് ലൈൻസ് പോകുന്നതുണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ബട്ട് എനിക്ക് കിട്ടിയത് ഇതാണ്. ഡ്രസ്സ് അടിപൊളിയാണ്, പക്ഷേ ഓർഡർ ചെയ്ത സാധനമല്ല വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു ഈ ഒരു ഡിസൈനിൽ സിമിലർ ആയിട്ടുള്ള ഡ്രസ്സാണ് കിട്ടിയത്. ഇത് ഫുൾ സ്ലീവാണ്, നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇതിന് ബ്ലാക്ക് ബട്ടണാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒക്കെ ബ്ലാക്ക് ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ബട്ടൺ ഡൗൺ ആയിട്ടുള്ള ഡ്രസ്സാണ്. ആൻഡ് ഇവിടെ ഇവിടെ ഒരു കെട്ട് പോകുന്നുണ്ട്, ഇവിടെ നമുക്ക് കെട്ടി വെക്കാൻ പറ്റും. ഇതിൻ്റെ കയർ ഉള്ളിലായിപ്പോയി കേട്ടോ, അത് പുറത്തെടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ലുക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ,
അപ്പം ഇതിൻ്റെ ബട്ടൺ കൊടുത്തിട്ട് ബ്ലാക്ക് ബട്ടണാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ചില ഡ്രസ്സ് ഉണ്ടാവും നമ്മൾ നല്ല ഭംഗിയായിരിക്കും, നല്ല കാണാൻ നല്ല ഡ്രസ്സ് ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ബട്ടൻ്റെ കളർ നോക്കുമ്പോൾ അത് ഗോൾഡൻ ബട്ടണോ അല്ലെങ്കിൽ വേറെന്തോ സ്റ്റോണൊക്കെ ഉള്ള ബട്ടണായിരിക്കും. അത് ഭയങ്കര ചീപ്പ് ലുക്ക് നമുക്ക് ആ ഒരു ഡ്രസ്സിന് വരും കേട്ടോ. ആ ഡ്രസ്സിൻ്റെ ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്തൊരു ലുക്കായിട്ട് മാറും. പ്ലെയിൻ ഇങ്ങനത്തെ ബട്ടണൊക്കെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും. സോ ഇതാണ്, ഞാൻ ഈ കയറിവിടെ എടുക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഒക്കെ പിന്നെ എടുക്കാം. അപ്പം ഇതിൻ്റെ ഒരു ഇത് മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 344 രൂപക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സ് എനിക്ക് ആ ഒരു ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ റിട്ടേൺ പീരീഡ് കഴിഞ്ഞേ ഉണ്ടാവും, അതല്ലെങ്കിൽ എനിക്ക് റിട്ടേൺ ചെയ്താൽ മതിയായിരുന്നു. സോ ഗായ്സ് ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതിൻ്റെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. കാരണം ഞാൻ വീഡിയോസ് ഇട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അന്നിപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ളൊരു എനർജി കിട്ടുള്ളൂ. സോ നിങ്ങളുടെ ഒപ്പീനിയൻസും സജഷൻസും എല്ലാം അറിയിക്കുക. ആൻഡ് കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഹുഡീസ് ഹോള്, പിന്നെ അബായ ഹോൾസ്, അങ്ങനെ കുറേ ഹോള് ചെയ്യുമെന്നുള്ളത് ഇൻഷാല്ലാ എല്ലാം ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഓരോ ഡ്രസ്സും ഫൈൻഡ് ചെയ്തിട്ട് നമുക്ക് നമ്മളും കൂടെ ഇടുന്ന ഡ്രസ്സാവണമല്ലോ. ഞാൻ വാങ്ങിക്കുന്ന ഡ്രസ്സ് എനിക്കും കൂടെ സ്യൂട്ടാവുന്നതാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. സോ അങ്ങനെ നോക്കിയിട്ട് പിന്നെ ഓർഡർ ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഒക്കെ കുറേ സമയമാവും. ഇൻഷാല്ലാ ഞാൻ എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓരോന്നായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പം ഇത്രയാണ് നമ്മുടെ വീഡിയോ. ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വരുന്നത്. താങ്ക്സ് ഫോർ വാച്ചിങ്.